എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ സ്റ്റോക്ക് എത്തിയതാണ് 2010 മോഡൽ CRX. 2010 മോഡൽ CRX ആണ്. വണ്ടിയുടെ ടയറുകൾ ഫ്രണ്ട് ടയർ അതുപോലെ തന്നെ പിറകുവശത്തെ ടയറെല്ലാം കണ്ടീഷനാണ്. 2 ടയറുകൾ പുതിയതാണ്. ബാക്കി വരുന്ന ടയറുകൾ റീസോളിംഗ് ആണ് വരുന്നത്. രണ്ടായിരത്തി 10 അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 2014-15 വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലാറ്റ് ഓടിയും കുഴിയും കാര്യങ്ങളൊന്നും ഇവിടെയില്ല. ഓപ്പോസിറ്റ് സൈഡിലെ ടയറാണിത്. റീസോളിംഗ് ആണെങ്കിലും ഒരു 70-80% ഉപയോഗിക്കാൻ പറ്റുന്ന ടയറാണ്. വാഹനത്തിൻ്റെ വിലയും അതുപോലെ തന്നെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. വണ്ടിയുടെ ഉൾഭാഗം നിങ്ങൾ നേരത്തെ കണ്ടിട്ടില്ല, ഉൾഭാഗം കാണിച്ചു തരാം. പല ആളുകളും പറയുന്നത് വാഹനത്തിൻ്റെ പുതിയ വീഡിയോകൾ നമ്മൾ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ദയവ് ചെയ്ത് വീഡിയോയ്ക്ക് താഴെയുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അങ്ങനെയാകുമ്പോൾ എൻ്റെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. ബൈ ബൈ.